വലിയ തേനീച്ചയുടെ 2 അടപ്പുകൾ തമ്മിൽ ഉറപ്പിക്കുന്ന രീതിയിലുള്ള ഒരു ചെറുതേനീച്ച കോളനിയാണ് നമ്മളിത് സെറ്റ് ചെയ്തേക്കുന്നത്. നമ്മൾ ഉദ്ദേശിക്കുന്നത് വലിയ തേനീച്ച കോളനിയുടെ മുകളിലോ താഴെയോ വെക്കാൻ പറ്റുന്ന രീതിയിൽ ഇതിനെ അറേഞ്ച് ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ നോക്കുന്നത്. നല്ല രീതിയിലുള്ള ഒരു ഫിറ്റിംഗ് ആണ്. പക്ഷേ നമ്മൾ പെയിൻറ്റ് ചെയ്യാൻ മറന്നുപോയി, നമുക്ക് സമയം കിട്ടില്ല, അതാണ് മെയിൻ കേസ്. അപ്പം ഇത് നമ്മൾ ഉണ്ടാക്കിയെടുത്തപ്പം തന്നെ നമുക്കൊരു ചെറുതേനീച്ചയുടെ കോളനി നമുക്ക് ലഭിച്ചു. അപ്പോൾ അവിടെ പോയി നമ്മൾ എടുക്കാൻ ശ്രമിക്കുന്നതാണ് നമ്മൾ ഈ വീഡിയോയിൽ നോക്കുന്നത്. അപ്പോൾ നമ്മൾ കയറുന്ന ഇറങ്ങുന്നതിനുള്ള ഒരു എൻട്രൻസ് ഒരു ട്യൂബൊക്കെ വെച്ച് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല സ്ട്രോങ് ബോക്സാണ്, കുഴപ്പമില്ല. അപ്പം നമുക്ക് ഇതിനകത്തേക്ക് ഒരു ചെറുതേനീച്ച കോളനിയെ എടുത്തു വെക്കുന്നതിനെ കുറിച്ചാണ് നമ്മൾ പറയുന്നത്. നമ്മുടെ നേരത്തെ ഒരു വീഡിയോ കണ്ടാൽ മനസ്സിലാവും. ഇതേ ഒരു സ്ഥലത്ത് നമ്മൾ ഒരു പ്രാവശ്യം എടുത്ത് വെക്കുന്ന സമയത്ത് മുട്ടയും പുഴുവൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ഉപേക്ഷിച്ച ഒരു കോളനിയാണ്. അപ്പം മുട്ടയും പുഴു ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ഈ കോളനിയെ പഴയ രീതിയിൽ തന്നെ അവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ട് പോയി. അപ്പോൾ ഇപ്പം നമ്മൾ തുറന്ന് നോക്കുമ്പോൾ പുഴു ഓൾറെഡി ആയിട്ടുണ്ട്. അപ്പം വേറെ എവിടുന്നോ ഒരു ചെറുതേനീച്ച കോളനി കയറി വന്നു ആ സ്ഥലത്ത്. അപ്പം നോക്കുമ്പോൾ അവിടെ പുതിയ മുട്ട മാത്രമേ ഉള്ളൂ, പഴയ മുട്ടയില്ല. അപ്പോൾ ഈ കോളനി വന്നിട്ട് ഒരു 10 ദിവസമൊക്കെ ആയിട്ടുള്ളൂ. അത്രയും ദിവസത്തിനുള്ളിൽ ഇതിനകത്ത് പുതിയ മുട്ടകൾ ഉണ്ട്, കുറച്ച് തേനും ഉണ്ട്. അപ്പോൾ ഈ പുതിയ മുട്ടയും തേനിനെയും കൂടെ നമ്മൾ നമ്മുടെ ഇപ്പം കാണിച്ച ബോക്സിലേക്ക് മാറ്റാനാണ് ശ്രമിക്കുന്നത്. ഭിത്തിയുടെ സ്ഥലത്തിലോട്ട് തന്നെ ഇരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഒരു സൈഡ് ഭിത്തിയുടെ സൈഡിൽ ഒരു നൈഫ് കൊണ്ട് ഇവനെ പതിയെ ഒന്ന് ഇളക്കിയെടുത്താൽ നമുക്ക് നമ്മുടെ ചെറുതേനീച്ച ബോക്സിലേക്ക് മാറ്റാം. അതാണ് നമ്മൾ ശ്രമിക്കുന്നത്. റാണി നമ്മൾ കാണാൻ വേണ്ടി നോക്കുന്നുണ്ട്. മൊത്തം റാണി കണ്ടു കിട്ടുകയാണെങ്കിൽ നല്ലതാണ്. റാണി അതുപോലെ തേനടയിലാണോ പുഴുവടയിലാണോ ഇരിക്കുന്നതെന്നും പറയാൻ കഴിയില്ല ചെറുതേനീച്ചയുടെ കേസിൽ. അപ്പം നമുക്ക് ഇതിനെ പതിയെ എടുത്ത് ചെറുതേനീച്ച ബോക്സിലേക്ക് മാറ്റാം. അപ്പം നമ്മൾ മാറ്റിക്കഴിഞ്ഞ് നോക്കുമ്പോഴേ നമുക്ക് കാണാൻ സാധിക്കും തേനടയുടെ മണ്ടയ്ക്ക് റാണി ഇരിക്കുന്നതായിട്ട്. നമ്മുടെ ഇപ്പോഴത്തെ വീഡിയോയ്ക്കകത്ത് കാണാൻ പറ്റുമെന്ന് അറിയില്ല, ഇച്ചിരി ലോങ് ആയതുകൊണ്ട് നമുക്കിത് ഇളക്കി വെച്ചതിന് ശേഷം കാണിക്കാൻ പറ്റുമെന്നാണ് നമ്മുടെ പ്രതീക്ഷ. ഈ റാണി ഓൾറെഡി നമ്മുടെ ആ തേനട മണ്ടയ്ക്കുണ്ട്. നമ്മൾ റാണി കണ്ടിട്ടുണ്ട്, പുതിയ റാണിയാണ്. നമ്മൾ അത്രയേ ഉള്ളൂ, ആകെ ഒരു തേനും അത്രയും പുഴുവടയും മാത്രമേ ഉള്ളൂ. ഇപ്പം നോക്കിയാൽ മനസ്സിലാകും നമ്മുടെ റാണി തേനടയുടെ മണ്ടയ്ക്ക് ഇരിക്കുന്നത് കാണാം, കണ്ടില്ലേ? ഇപ്പം കാണാൻ പറ്റുമെന്ന് തോന്നുന്നു. റാണിയാണ് ആ സൈഡിൽ കൂടെ ഓടിപ്പോകുന്നത്. അപ്പം ചെറുതേനീച്ചയുടെ റാണി തേനട മണ്ടയ്ക്കാണ് ഇരുന്നത്. അതാണ് ഈ ചെറുതേനീച്ചയുടെ ഏറ്റവും വലിയ കുഴപ്പം. നമ്മൾ തേനെടുക്കുന്ന സമയത്തൊക്കെ റാണി തേനടയുടെ മണ്ടയ്ക്കാണെങ്കിൽ റാണിക്ക് എന്തെങ്കിലുമൊക്കെ ക്ഷതം സംഭവിക്കാനുള്ള സാധ്യത ചെറുതേനീച്ചയുടെ കേസുകളിനകത്ത് വളരെ കൂടുതലാണ്. കുറച്ച് ഈച്ചയും കുറച്ച് പുഴുവടയേ ഉള്ളൂ. അപ്പോൾ ഉള്ളതിനെ മാത്രം മാറ്റി നമുക്ക് ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. നമ്മൾ കഴിഞ്ഞ വേക്ക് കുറേ കാലം മുട്ടയും പുഴുവൊക്കെ ആട്ടെന്ന് പറഞ്ഞ് വെച്ചുകൊണ്ടിരുന്നിട്ട് അവസാനം നമുക്ക് ഇത് ഫെയിലായിപ്പോയി. അപ്പോൾ അതുകൊണ്ട് നമ്മളിതിനെ ഇപ്പോഴേ എടുത്തു മാറ്റുവാണ്. നമ്മുടെ വീഡിയോ കാണുന്നവർ നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോയൊക്കെ ആയിട്ട് നമ്മൾ പിന്നെയും വരുന്നതായിരിക്കും. അപ്പം നമ്മൾ നമ്മുടെ ഈ വലിയ തേനീച്ച കോളനിയുടെ അടിയിൽ വെക്കുന്നതിനെ കുറിച്ചാണ്, എന്ന് പറഞ്ഞാൽ വലിയ തേനീച്ച കോളനിയുടെ ബോക്സിൻ്റെ താഴെ വെക്കുന്നതിനെ കുറിച്ചാണ് നമ്മൾ ചിന്തിക്കുന്നത്. അപ്പോൾ നമ്മളതെല്ലാം അഴിച്ചു മാറ്റിയിട്ട് നമ്മൾ എടുത്തുകൊണ്ട് വന്ന ചെറുതേനീച്ച കോളനിയുടെ ബോക്സ് ഇതിൻ്റെ അടിയിലേക്ക് മാറ്റുകയാണ്. നമ്മുടെ ആ ചെറുതേനീച്ച കോളനിയുടെ ബോക്സ് വളരെ താഴെയായിട്ടാണ് ഇരിക്കുന്നത്. അപ്പം ഈ ചെറുതേനീച്ചയുടെ ബോക്സും കൂടെ മണ്ടയ്ക്ക് വെക്കുമ്പം കുറച്ചുകൂടെ ഹൈറ്റ് കൂടി നമുക്ക് കിട്ടും. അതിൻ്റെ മുകളിലേക്ക് നമ്മൾ വലിയ തേനീച്ചയുടെ ബോക്സ് വെക്കുകയാണ്. നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ ഇരിക്കും. എന്നിട്ട് നമ്മൾ അത് ഒരു വള്ളി വെച്ച് കെട്ടി ടൈറ്റ് ചെയ്ത് വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഇങ്ങനെ വെക്കാൻ വേണ്ടിയാണ് നമ്മൾ ഇച്ചിരി വീതിയുള്ള ടൈപ്പ് ചെറുതേനീച്ച കോളനിയുടെ ബോക്സ് ഉണ്ടാക്കിയത്. ഇത് വിജയിക്കുമെന്നാണ് നമ്മുടെ പ്രതീക്ഷ.